ഇമ്മാനുവൽ ഫർണിച്ചർ പഴമ ഡോട്ട് കോമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗ്രാമജീവിതം തേടിയുള്ള യാത്രയിലാണ് പഴമ. ആ യാത്രയിൽ ഇപ്പോഴെത്തി നിൽക്കുന്നത് പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡിൽപ്പെട്ട പ്ലാക്കത്തടം എന്ന ഉൾനാടൻ ഗ്രാമത്തിലേക്കുള്ള പാതയിലാണ്. ഇടുക്കി ജില്ലയിലെ ഉയർന്ന പ്രദേശങ്ങളിലൊന്നായ പീരുമേട്ടിൽ നിന്ന് മലയിറങ്ങി 5 കിലോമീറ്റർ യാത്ര ചെയ്താൽ പ്ലാക്കത്തടത്ത് എത്താം. യാത്രാ സൗകര്യമില്ലാത്ത ഈ പ്രദേശത്ത് കുത്തനെയുള്ള ഇറക്കമിറങ്ങി ഈ അടുത്ത കാലത്താണ് ചെറുവാഹനങ്ങൾ എത്തിത്തുടങ്ങിയത്. വലതുവശത്തുള്ള ആ ഉയർന്ന മലയ്ക്കപ്പുറമാണ് കോട്ടയം കുമളി റോഡ് കടന്നു വരുന്ന മുറിഞ്ഞപുഴ, വളഞ്ചങ്ങാനം വെള്ളച്ചാട്ടം തുടങ്ങിയ പ്രദേശങ്ങൾ. അതിനോട് ചേർന്ന് തന്നെ പ്രസിദ്ധമായ പാഞ്ചാലിമേടും കാണാം. ഇവിടെ ഏറ്റവും അടുത്തായി കാണുന്നതാണ് മുത്തൻമല. ഗ്രാമത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ ഏറ്റവും ഉയരമുള്ള മലയായതിനാലാണ് ഗ്രാമവാസികൾ ഇതിന് മുത്തൻമല എന്ന പേര് നൽകിയത്. 1951 ഒക്ടോബർ മാസത്തിലാണ് ഇവിടേക്ക് ആളുകൾ താമസത്തിനായി എത്തുന്നത്. വനം വകുപ്പിൻ്റെ സ്ഥലത്തെ കൃഷിപ്പണികൾക്കായി പൂഞ്ഞാർ, തെക്കേക്കര, മുണ്ടക്കയം, ഇളങ്കാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 5 കുടുംബങ്ങളെ ഇവിടേക്ക് എത്തിക്കുകയായിരുന്നു. ആദ്യം വളഞ്ചങ്ങാനത്തിന് സമീപത്തായിരുന്നു താമസിച്ചിരുന്നതെങ്കിലും അവിടുത്തെ ഭൂമിശാസ്ത്രപരമായ ബുദ്ധിമുട്ടുകൾ മൂലം പ്ലാക്കത്തടത്തേക്ക് താമസം മാറ്റി. ആ നാൾ വഴികൾ ആദ്യമെത്തിയ സംഘത്തോടൊപ്പം 12 വയസ്സിൽ ഇവിടെ എത്തിയ എൻ കെ രാഘവൻ ഓർത്തെടുത്തു. ഞങ്ങളിവിടെ വന്നത് 1951 ഒക്ടോബർ മാസത്തിലാണ്. അന്ന് ഇത് ഘോര വനമാണ്. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കീഴിലുള്ള അമ്മ മഹാരാണിയുടെ കൊട്ടാരത്തിൽ കൊട്ടാരം വക കൊയ്നാത്തോട്ടം വളഞ്ചങ്ങാനത്തുണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ ആധികാരികമായ ഒരറിവെന്ന് പറയുന്നത്. ആ സ്ഥലമാണ് ഇന്ന് നിങ്ങൾ വരുന്ന വെള്ളച്ചാട്ടം, വളഞ്ചങ്ങാനം വെള്ളച്ചാട്ടമൊക്കെ ബോർഡ് വച്ചിരിക്കുന്നത്. അതിനിപ്പുറത്തോട്ട് വരുമ്പോൾ വൈൻ മരം കാണുന്ന വനം, അതും 250 ഏക്കർ സ്ഥലം ഇടുക്കി കുടിയിറക്കിന് വേണ്ടി ഗവൺമെൻറ് കൊടുത്തതാണ്. ആ കുടിയേറെ തിരിച്ച് അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല വന്നപ്പോഴത്തേന് അവരെ മഞ്ഞപ്പാറ, തിരുവനന്തപുരം, കീരിത്തോട്, എരുമേലി റേഞ്ചിൽപ്പെട്ട പമ്പാവാലി സൈഡ്, അങ്ങനെയുള്ള രാജ്യത്തേക്ക് ആ കുടുംബക്കാരെ 250 മാറ്റി വിടുന്നു. വീണ്ടും അത് ഫോറസ്റ്റായിട്ട് ആ സ്ഥലം ഇപ്പം നിലനിൽക്കുക. തിരുവിതാംകൂർ രാജഭരണകാലത്ത് എല്ലാ കുടുംബങ്ങൾക്കും സ്വന്തമായി സ്ഥലം അനുവദിച്ചു നൽകി. ഭക്ഷ്യവിഭവങ്ങളല്ലാതെ മറ്റൊന്നും കൃഷി ചെയ്യാൻ വനം വകുപ്പ് അനുവദിച്ചിരുന്നില്ല. കരനെൽ കൃഷിയാണ് ആദ്യം ആരംഭിച്ചത്. പിന്നീട് കപ്പ, മറ്റ് നാടൻ കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയും കൃഷി ചെയ്തു. എന്നാൽ രഹസ്യമായി റബ്ബർ, കാപ്പി, തെങ്ങ്, കമുക് തുടങ്ങിയവയും നട്ടുവളർത്തി. പക്ഷേ ഇപ്പോഴും ഇവരുടെ ഭൂമിക്ക് പട്ടയം ലഭിച്ചിട്ടില്ല. തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ഇവയിൽ പലതും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിഴുതു കളഞ്ഞ സംഭവങ്ങളും ഉണ്ടായതായി ഗ്രാമത്തലവനും ആദ്യ കുടിയേറ്റ കർഷകനുമായ കെ കെ രാഘവൻ പറയുന്നു. ആദ്യം താമസം വരുന്നത് ഈ വട്ടത്തിലുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കൃഷി ചെയ്യാൻ അന്ന് റബ്ബർ അങ്ങനെയുള്ള അന്നത്തെ കാല രീതിയിൽ മറ്റ് വെള്ളിയിലുള്ള കൃഷിയെ സംബന്ധിച്ച് ചെയ്യുന്ന ഒരു കൃഷി സംവിധാനം ഇവിടെ ചെയ്യാൻ സമ്മതിക്കത്തില്ല. റബ്ബർ നടാൻ പറ്റത്തില്ല, റബ്ബർ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. മറ്റു സ്ഥലങ്ങളിൽ പൊതുവെ കൃഷി ചെയ്യപ്പെടുന്ന അതെ കാർഷികോൽപ്പന്നങ്ങളൊന്നും ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് ആദിവാസി എന്നുള്ള രീതിയിലാകും അവർ കൃഷി ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ മാത്രമേ അനുവദിക്കുള്ളൂ. റബ്ബർ കൃഷി അങ്ങനെയുള്ള വിലപിടിപ്പ് വരുന്ന കൃഷി വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഒരു കൃഷി അനുവദിക്കും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും അതിനിടയ്ക്ക് ഇങ്ങനെ ഇദ്ദേഹം കാണാതെ വെച്ച കുഴി കുഴിച്ച് വെച്ച റബ്ബർ തൈകളും ഒക്കെ ഇപ്പോഴും നിലവിലുണ്ട് ഇവിടെ. അത് കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം കുറച്ച് ആൾ ബാക്കിയുള്ള ആളുകളൊക്കെ ഇത് കണ്ട് കുറച്ച് ആളുകൾക്ക് റബ്ബർ കുഴിച്ച് വെച്ച ആളുകൾക്കുണ്ട്. എന്തായാലും വന്ന് ഈ 25 ഏക്കറിൽ താമസിച്ചിരുന്ന ആളുകളെ ഇങ്ങോട്ട് മാറ്റി താമസിച്ചതിന് ശേഷം പേരുകളുമായിട്ട് ബന്ധപ്പെടാനുള്ള സൗകര്യക്കുറവൊന്നു. പിന്നെ ഇവിടെ അന്ന് താമസിച്ചിരുന്ന ആളുകളെല്ലാം കൂടി ഒരു വഴി കണ്ടുപിടിച്ചു. അതെ, സാധാരണ ഒരു ഒരടി പാത, ഒരടി തന്നെ ഇല്ല, ഒരു കാച്ചോട് വിട്ട് മാത്രം പോകാനുള്ള സൗകര്യം കണ്ടുപിടിച്ചു. അത് ഈ കുത്തിരി നിൽക്കുന്ന മലവഴി വേണം കയറി പോകാൻ, അതല്ലാതെ വേറെ മാർഗവുമില്ല. ആ വഴി പുനരുദ്ധരിച്ച് ഇങ്ങനെ തുടർച്ച തുടർച്ചയായിട്ട് ഇങ്ങനെ കുറേശ്ശെ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള കൃഷി ഉപയോഗിച്ചു. ഭക്ഷ്യവിഭവങ്ങൾ മാത്രമല്ല കൃഷി ചെയ്യാൻ പാടില്ല. അത്രേ ഉള്ളൂ. അതുകൊണ്ട് പട്ടിണി ഇല്ലാതെ കഴിക്കാനുള്ള സംവിധാനം കൃഷിയിൽ അനുവദിച്ചിട്ടുള്ളൂ. അതെ,
റബ്ബർ കൃഷി ഞാൻ നമ്മൾ പറഞ്ഞല്ലോ റബ്ബർ കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് നട്ടു വെച്ചിട്ട് പറിച്ച് കളഞ്ഞ സംവിധാനം കാര്യങ്ങളും. അഭ്യസ്തവിദ്യരാകണം എന്ന ഇവരുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ കുന്നുകളും മലകളും കീഴടങ്ങി. പുതുതലമുറയിലെ എല്ലാവരും വിദ്യാസമ്പന്നരാണ്. ഇക്കാര്യത്തിൽ ആൺകുട്ടികളെക്കാൾ മുൻപിൽ പെൺകുട്ടികൾ തന്നെ. പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവർ നിരവധി. സർക്കാർ സർവീസിലുള്ളവരുമുണ്ട് ഈ കുഗ്രാമത്തിൽ. ദിവസേന 10 കിലോമീറ്റർ നടന്നെത്തിയാണ് ഇവർ ജോലി ചെയ്യുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പട്ടികയിൽപ്പെടുത്താൻ ഈ ഗ്രാമത്തിൽ ആകെയുള്ളത് 10 വർഷം മുൻപ് ആരംഭിച്ച അംഗൻവാടി മാത്രം. 15 കുട്ടികൾ ഇവിടെ എത്തുന്നു. അസൗകര്യത്തെ പഴിക്കാതിരുന്നാൽ ജീവിതത്തിൽ വെളിച്ചം പരക്കുമെന്ന പാഠമാണ് പ്ലാക്കത്തടം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ അസൗകര്യത്തെ സൗകര്യമാക്കി മാറ്റുന്ന സമീപനമാണ് ഈ ഗ്രാമത്തിനും ഗ്രാമവാസികൾക്കും. ഗ്രാമീണ കൂട്ടായ്മയുടെ സംഘബലമാണ് ഇവരുടെ ശക്തി. മണ്ണും കല്ലും മൂടിയ കിണർ വൃത്തിയാക്കാൻ എത്തിയത് അതിലെ വെള്ളം ഉപയോഗിക്കുന്നവർ മാത്രമല്ല, ഒരു ഗ്രാമം മുഴുവനുമാണ്. വിശേഷിച്ച് ജലക്ഷാമത്തിൻ്റെ ദുരിതം നന്നായി അറിയാവുന്ന സ്ത്രീകൾ. ഓരോരുത്തരുടെയും ആവശ്യം സമൂഹത്തിൻ്റെ ആവശ്യമാണെന്ന തിരിച്ചറിവാണ് സംഘം ചേർന്നുള്ള ഈ ജോലിക്ക് ഇവരെ പ്രേരിപ്പിച്ചത്. പുറത്തുനിന്നൊരാൾ ഈ ഗ്രാമത്തിലെത്തിയാലും ഈ കൂട്ടം ചേരലുണ്ടാവും. അതിഥികളെ സൽക്കരിക്കുന്നതും ഒന്നിച്ചു തന്നെ. വളപ്രയോഗമില്ലാതെ മണ്ണിൽ വിളഞ്ഞ നാടൻ കിഴങ്ങുവർഗ്ഗങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണമാണ് ഇവർ അതിഥികൾക്ക് നൽകുന്നത്. അവർക്കൊപ്പം വൃത്തത്തിലിരുന്നൊരു ഭക്ഷണം. ഒരിക്കൽ ഈ ഗ്രാമത്തിലെത്തുന്ന ആരും മറക്കില്ല ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ രുചിയും ഇവർ ഊട്ടിയുറപ്പിക്കുന്ന ബന്ധങ്ങളിലെ ഊഷ്മളതയും. തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പരിശീലനം നടത്തുന്ന അനുശ്രീ എന്ന യുവാവാണ് ഒറ്റപ്പെട്ടുപോയ ഈ ഗ്രാമത്തിലെ കലയുടെ പുതിയ വെളിച്ചം. പുറം ലോകത്തെത്താൻ ഇവർക്കുണ്ടായിരുന്ന ഏക വഴിയായിരുന്നു പീരുമേട്ടിലേക്കുള്ള ഒറ്റയടിപ്പാത. ചെങ്കുത്തായ മല കയറിയുള്ള ആ നടപ്പുവഴി അല്പം വീതി കൂട്ടി നിർമ്മിച്ചതാണ് ഇപ്പോഴും ഇവിടേക്കുള്ള ഏക സഞ്ചാരമാർഗം. 2 വർഷം മുൻപ് വരെ കാർഷിക വിളകൾ വിൽപ്പനയ്ക്കായി പീരുമേട്ടിലെത്തിക്കാൻ കഴുതകളെയാണ് ഉപയോഗിച്ചിരുന്നത്. വീട് നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ എത്തിച്ചിരുന്നതും ഇവയുടെ പുറത്തേറ്റിയാണ്. ഇതിനായി കരാറുകാർ തമിഴ്നാട്ടിൽ നിന്ന് കഴുതക്കൂട്ടങ്ങളെ എത്തിച്ചിരുന്നു. പീരുമേട്ടിൽ നിന്ന് വനം വകുപ്പിൻ്റെ വാച്ച് ടവർ വരെയുള്ള 2 കിലോമീറ്റർ ദൂരം ടാർ ചെയ്തതോടെ അവിടെ വരെ വാഹനങ്ങൾ എത്തിത്തുടങ്ങി. ഇതേ തുടർന്ന് ലാഭകരമല്ലാത്തതിനാൽ കഴുതകളുമായി ഉടമകൾ മടങ്ങി. വീണ്ടും തലച്ചുമുടുമായി 3 കിലോമീറ്റർ താണ്ടേണ്ട അവസ്ഥയിലായി പ്ലാക്കത്തടം ഗ്രാമവാസികൾ. ഈ അടുത്ത കാലത്ത് ഏറ്റവും ദുർഘടം പിടിച്ച 1.5 കിലോമീറ്റർ ദൂരം കോൺക്രീറ്റ് ചെയ്തു. ഇതോടെയാണ് ജീപ്പും ഓട്ടോറിക്ഷയും ഇവിടേക്ക് എത്തിത്തുടങ്ങിയത്. പക്ഷേ ഒന്നിൽ കൂടുതൽ യാത്രക്കാരുമായി ഓട്ടോറിക്ഷകൾ കുത്തനെയുള്ള കയറ്റം കയറാതെ വന്നതോടെ അവയെയും ആശ്രയിക്കാൻ പറ്റാതെ വന്നു ഇവർക്ക്. അതിനിടയ്ക്ക് കേരളത്തെ തകർത്തെറിഞ്ഞ മഹാപ്രളയം പ്ലാക്കത്തടത്തെയും നരകതുല്യമാക്കി. ഉരുൾപൊട്ടിയും മണ്ണിടിഞ്ഞും കോൺക്രീറ്റ് റോഡിന് ശേഷമുള്ള 1.5 കിലോമീറ്റർ റോഡ് പൂർണ്ണമായും ഇല്ലാതായി. കാൽനടയാത്ര പോലും അസാധ്യം. നിർമ്മാണ സാമഗ്രികൾ തലച്ചുമടായിപ്പോലും എത്തിക്കാൻ കഴിയാതെ വന്നതോടെ പല വീടുകളുടെയും നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഗ്രാമം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ഇവിടേക്ക് ടാക്സികൾ വരാറില്ല. അവശ്യ സന്ദർഭങ്ങളിൽ ടാക്സി വിളിച്ചാൽ പാതി വഴി വരെ വന്ന് ജീപ്പുകൾ മടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇവിടേക്ക് ജീപ്പ് ഇറക്കണമെങ്കിലോ തിരികെ കയറിപ്പോകണമെങ്കിലോ ഡ്രൈവർമാർക്ക് അസാമാന്യമായ മനോധൈര്യമുണ്ടാവണം.
ഗ്രാമത്തിൽ ആർക്കും ചെറിയൊരു അസുഖം പോലും ഉണ്ടാവരുത് എന്നാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രാർത്ഥന. കാരണം ഏറ്റവും അടുത്തുള്ള പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ രോഗിയെ തോളിലെടുക്കേണ്ടി വരും. അടിയന്തര സാഹചര്യങ്ങളിലും ചികിത്സ എന്നത് തങ്ങളുടെ ചിന്തയിൽ പോലുമില്ലെന്ന വാക്കുകളിലടങ്ങുന്നു ഇവരുടെ അപ്രാപ്യമായ ജീവിത സ്വപ്നങ്ങൾ. എങ്കിലും ശബരിമല തേക്കടി വനങ്ങളോട് ചേർന്ന് മല കയറി ജീവിതത്തെ എത്തിപ്പിടിക്കുകയാണ് ഇവർ. പ്രകൃതിക്കൊപ്പം ഉണർന്ന്, പ്രകൃതിയോട് ചങ്ങാത്തം കൂടി, പ്രകൃതിയോടൊപ്പം കളിച്ച്, പ്രകൃതിയോടൊപ്പം നടന്ന്, പ്രകൃതിയോടൊപ്പം ഉറങ്ങിയാണ് ഇവരുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമവാസികളുടെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് നിറവേറ്റുന്ന ഒരു പ്രകൃതിയാണ് ഈ പ്ലാക്കത്തടത്ത് കാണാൻ കഴിയുന്നത്. താൽക്കാലികമായി പ്ലാക്കത്തടത്തോട് വിട പറയുന്നതിനൊപ്പം മറ്റ് എപ്പിസോഡുകൾ കാണുന്നതിനായി പഴമ.com സന്ദർശിക്കുക. എല്ലാവർക്കും നമസ്കാരം.